സംസ്ഥാനത്ത് വിഷുവിപണി സജീവമാണ്. വസ്ത്രവ്യാപാര ശാലകളിലും പടക്ക വിപണിയിലും തിരക്കായി. മലബാറിൽ പടക്ക നിർമ്മാണ ശാലകൾക്ക് മുന്നിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കോഴിക്കോട് നിന്ന് വിപിൻ സി വിജയൻ ചേരുകയാണ്. വിപിനി, കോവിഡ് പേടിയൊക്കെ മാറി ആളുകൾ വിഷു ആഘോഷിക്കാൻ ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ വിഷു എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്. സംസ്ഥാനത്തെ പ്രത്യേകിച്ച് മലബാറിലെ വിഷു ആഘോഷം എത്ര സജീവമാണ് എന്നറിയണമെങ്കിൽ ഒരു പടക്കക്കടയിലേക്ക് എത്തിയാൽ മതി. അവിടുത്തെ ഒരു തിരക്ക് കണ്ടാൽ അറിയാം എത്ര ആഘോഷമായിട്ടാണ് നമ്മൾ ഈയൊരു വിഷുവിനെ കാണുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഉള്ളത് കോഴിക്കോട്ടെ ഒരു പടക്ക ഔട്ട്ലെറ്റിലാണ്. അവിടുത്തെ തിരക്കാണിത്. ഈ ഉച്ചയ്ക്ക് പോലുമുള്ള ഒരു തിരക്കാണിത്. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു വിഷു ആഘോഷം? വിപണിയൊക്കെ സജീവമാണോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വർഷം ആൾക്കാർ വളരെ നേരത്തെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. മാർച്ച് ഒരു 20th മുതൽ തന്നെ ഞങ്ങൾക്ക് നല്ല തിരക്കുണ്ട്. മാർച്ച് 20 മുതൽ തന്നെ ഈ ഒരു തിരക്കുണ്ട് അല്ലേ? അതെ അതെ. ഒക്കെ ലോങ് എന്നൊക്കെയുള്ള കസ്റ്റമേഴ്സൊക്കെ വളരെ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫാമിലീസ് കൂടുതൽ വരുന്നുണ്ടോ? ഏത് പടക്കങ്ങൾക്കാണ് ഇപ്രാവശ്യത്തെ കൂടുതൽ ആവശ്യക്കാരുള്ളത്? കാരണം ഈ കുട്ടികൾക്കുള്ള ഫാൻസി വെറൈറ്റീസ് ആണ് ഇപ്പം കൂടുതൽ മാർക്കറ്റിലുള്ളത്. ഒക്കെ വളരെ ഈ ഹെലികോപ്റ്റർ, ഡ്രോൺ എന്നൊക്കെ പറഞ്ഞ് വളരെ ചെറിയ ചെറിയ ഫാൻസി ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ ഇത് കുട്ടികൾക്കും ഇത് വളരെ നല്ലോണം അറിയാം. അപ്പോൾ അത് വാങ്ങിക്കാൻ ഫാമിലി ആയിട്ട് തന്നെയാണ് എല്ലാവരും വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ആളുകളുടെ ഒരു എണ്ണം വളരെ കൂടിയിട്ടുണ്ടോ വാങ്ങുന്നതൊക്കെ? അതെ, മാസ്ക് ഇടാത്ത വിഷു ആണല്ലോ 2 വർഷത്തിന് ശേഷം. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർ 2 വർഷത്തെ ഒരു ഗ്യാപ്പ് ശരിക്കും ഉണ്ട് ഈ ഇൻഡസ്ട്രിക്ക്. അതിനുശേഷം വളരെ സജീവമായിട്ട് തന്നെ ഈ വർഷം ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിനനുസരിച്ചുള്ളൊരു സ്റ്റോക്കൊക്കെ കരുതിയിട്ടുണ്ടാവും അല്ലേ? പ്രൊഡക്ഷൻ ശരിക്കും കുറവാണ്. പ്രൊഡക്ഷൻ കുറവാണ്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ പ്രൊഡക്ഷൻ കുറവാണ്. പക്ഷേ മാച്ചപ്പ് ചെയ്ത് പോകാൻ പറ്റും. ഹാപ്പി വിഷുവാണ്. ഹാപ്പി വിഷുവാണ്, തീർച്ചയായിട്ടും ഹാപ്പി വിഷുവാണ്. 2 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഹാപ്പി വിഷു ആവുന്നത്. പടക്കക്കടകളിൽ മാത്രമല്ല, ഇപ്പോൾ ഇവിടുത്തെ വസ്ത്രശാലകളിലാണെങ്കിലും എല്ലായിടത്തും ആ ഒരു തിരക്ക് കാണാം. ഇപ്പം മിഠായിത്തറയിലേക്ക് ഒരു തിരക്ക് കണ്ടതാണ്. അത് രാവിലെ മുതലുള്ളതാണ്. അതിന് വൈകുന്നേരം രാത്രി വരെ അതേ ഒരു തിരക്ക് തുടരുമെന്നുള്ളതാണ് മലബാറിൽ നിന്നുള്ള കാഴ്ച. മഴ മാറി നിൽക്കുന്നത് ആശ്വാസമാണ്. കൂടുതൽ സന്തോഷകരമാണ് ഈ വിഷു.